ഇറങ്ങി ഉടനെ കുട്ടിയാണ് നമ്മൾ ഇറങ്ങി ഓടി ഒക്കെ നിങ്ങൾ കാണുകയും ചെയ്യാം അപ്പതാ എയർപോർട്ട് പൊക്കോണ്ടിരിക്കയാണ് എത്ര നാൾ ഇനി ഷൂട്ട് പോകുന്ന അറിയില്ല കൊറേ നാൾക്ക് ശേഷം ഒരു ബ്രേക്കിന് ശേഷം വീണ്ടും ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യാണ് അപ്പോ എനിക്ക് തോന്നുന്നുണ്ട് കുറച്ച് കൂടുതൽ ദിവസം ഷൂട്ട് പോകുന്നു തോന്നുന്നുണ്ട് അപ്പോ റിയലി ഐ മിസ് വാച്ചിം ആൻഡ് ഹാപ്പി അപ്പോ ഇന്ന് ഞങ്ങളുടെ കൂടെ വേറൊരാളും കൂടെ ട്രാവൽ ചെയ്യുന്നുണ്ട് അപ്പൊ അയാൾ ആരാന്ന് ഞാൻ അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം കേട്ടോ പറഞ്ഞില്ലായിരുന്നോ എന്റെ കൂടെ ഒരാളും കൂടെ ട്രാവൽ ചെയ്യുന്നുണ്ടെന്ന് ഇയാളാണ് കേട്ടോ ഹലോ സോ ഫ്ലൈറ്റ് സ്റ്റാർട്ട് ചെയ്തു അപ്പതാ റൂം എത്തി അപ്പം നാളെ അപ്പൊ ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യാണ് ഇന്ന് നമ്മൾ ട്രിവാൻഡ്രത്ത് നിന്ന് ഇറങ്ങി റൂമിലേക്ക് വരാൻ വേണ്ടിയിട്ട് ഒരു ഒന്നൊന്നര മണിക്കൂറിന് മുകളിലെടുത്തു കേട്ടോ കാരണം എന്താ അറിയോ അവിടെ ഇവിടെ ഇങ്ങനെ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു റോഡ് കാരണം കടൽ കയറിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ കുറച്ച് വേറെ വഴി കൂടെയൊക്കെയാണ് ഞങ്ങൾ വന്നത് അപ്പോൾ അതാ ഫ്രഷപ്പ് ആയിട്ടൊക്കെ വന്നു വീട്ടിലുണ്ടാകുമ്പോഴത്തേനും വാച്ചിമ്മയുടെ കൂട്ടൊക്കെ ഉണ്ടല്ലോ അതായത് അരച്ച് വെച്ച് തേച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട് എനിക്ക് നാച്ചുറൽ ആയിട്ടുള്ള പ്രോഡക്റ്റ്സാണ് ഇഷ്ടം പക്ഷേ എന്തൊരു പ്രാക്ടിക്കൽ പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഷൂട്ടിന് വരുമ്പോഴത്തേനും എന്തായാലും വരുമ്പോഴത്തേനും ഇത്രയും സമയമൊക്കെ ആവും പിന്നെ എവിടെ നിന്ന് ഈ അരച്ച് വെച്ച് തേച്ച് പിടിപ്പിക്കാനൊക്കെ നേരം അപ്പോഴാണ് ഞാൻ ഈ പ്രോഡക്റ്റ് യൂസ് ചെയ്ത് തുടങ്ങിയത് ഇതാണ് ദ മോംസ് കോ ദ മോംസ് കോൻ്റെ നാച്ചുറൽ ഏജ് കൺട്രോൾ അണ്ടർ ഐ ക്രീം ഇത് ഭയങ്കര നല്ല റിസൾട്ടാണ് കേട്ടോ എനിക്ക് തന്നത് ഇതെന്ന് പറയുകയാണെങ്കിൽ ഇത് 100% നാച്ചുറൽ ആണ് ഇതിൽ റെറ്റിനോളിന് പകരം യൂസ് ചെയ്തിരിക്കുന്നത് ബൊക്കുച്ചിയോളാണ് അത് റെറ്റിനോളിൻ്റെ സബ്സ്റ്റിറ്റ്യൂട്ട് ആണെന്ന് വേണമെങ്കിൽ പറയാം കാരണം റെറ്റിനോൾ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ കിട്ടുന്ന അതേ എഫക്റ്റ് തന്നെയാണ് നമ്മൾ ഇത് യൂസ് ചെയ്യുമ്പോഴും കിട്ടുന്നത് ഇനിയും പറയുകയാണെങ്കിൽ റെറ്റിനോളിൻ്റെ സബ്സ്റ്റിറ്റ്യൂട്ട് തന്നെയാണിത് വിത്തൗട്ട് എനി സൈഡ് എഫക്ട്സ് പിന്നെ അത് മാത്രമല്ല ഇതിൽ ബക്കുച്ചിയോളും അതുപോലെ തന്നെ നിയാസിനമൈഡും പിന്നെ 5 പ്ലാന്റിൻ്റെ എക്സ്ട്രാക്ട്സും ആണ് ഇതിനകത്ത് ഉള്ളത് അപ്പോൾ അതുകൊണ്ട് ഇത് റിങ്കിൾസ് അതുപോലെ തന്നെ സാഗ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങൾ പിന്നെ ഫൈൻ ലൈൻസ് എല്ലാം ഇത് റെഡ്യൂസ് ചെയ്യും സോ അതാണ് എൻ്റെ അണ്ടർ ഐ ക്രീം ഇനി അടുത്തത് ഞാൻ യൂസ് ചെയ്യുന്നത് മോംസ് കോൻ്റെ തന്നെ നാച്ചുറൽ ഏജ് കൺട്രോൾ നൈറ്റ് ക്രീമാണിത് ഇത് എനിക്ക് ആക്ച്വലി ഓയിലി സ്കിന്നാണ് പക്ഷേ ചില സമയത്ത് എനിക്ക് ഭയങ്കര ഡ്രൈ ആവുമെന്ന് തോന്നും കാരണം നമ്മൾ മേക്കപ്പൊക്കെ യൂസ് ചെയ്ത് പിന്നെ വെറ്റ് ടിഷ്യൂവും ഇതൊക്കെ വെച്ചിട്ട് നമ്മൾ അത് ഭയങ്കരമായിട്ട് റബ്ബ് ചെയ്തൊക്കെ കളയുമ്പോഴത്തേനും കുറച്ച് കഴിയുമ്പോഴത്തേനും എനിക്കത് ഭയങ്കരമായിട്ട് ഡ്രൈ ആവാൻ തുടങ്ങും സ്കിന്നൊക്കെ അപ്പോൾ ഞാൻ ഈ ക്രീമാണ് നൈറ്റ് ക്രീമായിട്ട് യൂസ് ചെയ്യുന്നത് ഇതിൽ ഭയങ്കര പവർഫുള്ളായിട്ടുള്ളൊരു ആൻറ്റി ഓക്സിഡൻ്റ് ഉണ്ട് അപ്പോൾ അതൊന്നും കൂടെ നമ്മൾക്ക് ഒരു ഡൾനെസ് ഒട്ടും ഇല്ലാണ്ട് നല്ലൊരു ഫ്രഷ് ലുക്ക് തരും പിന്നെ നന്നായിട്ട് സ്കിന്നിനെ ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കും ഈ ഹൈലറോണിക് ആസിഡൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഇത് ആക്ച്വലി എല്ലാ സ്കിൻ ടൈപ്പിലുള്ളവർക്കും ഇത് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ് കേട്ടോ
പക്ഷേ ഇത് ഇത് യൂസ് ചെയ്തതിന് ശേഷം നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോഴത്തേനും ഭയങ്കര ഒരു ഫ്രഷ് ഫീലിംഗ് ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുപോലെ തന്നെ എന്തെങ്കിലും സാഗിങ് പ്രോബ്ലം, എന്തെങ്കിലും സ്കിൻ സാഗ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതും റെഡ്യൂസ് ചെയ്യും. നൈറ്റ് ക്രീം യൂസ് ചെയ്തതിന് ശേഷം ഉണ്ടല്ലോ, ഞാൻ നാളത്തേക്കുള്ള കുറച്ച് അത്യാവശ്യ കാര്യങ്ങൾ, അതായത് ഇപ്പം ലഗേജ് പാക്ക് ചെയ്ത് വെക്കുക, അതായത് നാളത്തെ സീനിന് ആവശ്യമുള്ള ഡ്രസ്സുകളൊക്കെ ഞാൻ പാക്ക് ചെയ്ത് വെക്കും. അപ്പോൾ അങ്ങനെയുള്ള പരിപാടികളൊക്കെ ചെയ്ത് വരുമ്പോഴത്തേനും ക്രീം നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ടുണ്ടാവും. അപ്പോൾ കിടക്കുന്നതിന് തൊട്ട് മുൻപ് ഞാൻ ഇതാണ് യൂസ് ചെയ്യുന്നത്. ഇത് നാച്ചുറൽ ഏജ് കൺട്രോൾ ഫേസ് ഓയിലാണ്, ദ മോംസ്കോൻ്റെ തന്നെ. ഇത് വളരെ നല്ല റിസൾട്ടാട്ടോ എനിക്ക് കിട്ടുന്നത്. കാരണം നമ്മളിത് യൂസ് ചെയ്തിട്ട് അപ്ലൈ ചെയ്തിട്ട് നമ്മൾ കിടന്നിട്ട് പിറ്റേ ദിവസം രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഉണ്ടല്ലോ, ഭയങ്കര ഒരു ഗ്ലോ ആണ് സ്കിന്നിന് എനിക്ക് കിട്ടുന്നത്. അപ്പോൾ ഫസ്റ്റൊക്കെ ഞാൻ ഈ ഓയിൽ അപ്ലൈ ചെയ്യുമ്പോഴത്തേനും എനിക്കൊരു ചെറിയ ഡൗട്ട് ഉണ്ടായിരുന്നു. കാരണം എൻ്റെ ഓയിലി സ്കിന്നാണല്ലോ, ദൈവമേ ഇതിങ്ങനെ അപ്ലൈ ചെയ്തിട്ട് ഇനി കുരു വരുമോ എന്നൊക്കെ ഉള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഒരു പ്രശ്നവും ഇല്ല, ഇത് എല്ലാ സ്കിൻ ടൈപ്പുള്ള ആൾക്കാർക്കും ഇത് യൂസ് ചെയ്യാൻ പറ്റുന്ന പ്രോഡക്റ്റാണിത്. പിന്നെ അത് മാത്രമല്ല, നല്ല ഒരു അരോമ ഫ്ലേവർ ആട്ടോ ഇതിലുള്ളത്. നമ്മൾക്ക് ഈ സ്മെൽ ഇങ്ങനെ ഇങ്ങനെ കേട്ടുകൊണ്ട് തന്നെ ഉറങ്ങാനായിട്ട് നല്ല സുഖമാണ്. സോ ഇതൊക്കെയാണ് എൻ്റെ ഡെയിലി നൈറ്റ് സ്കിൻ കെയർ റുട്ടീൻ. അപ്പോൾ ഈ പ്രോഡക്റ്റ്സൊക്കെ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണം എന്നുണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. അപ്പോൾ നിങ്ങൾക്ക് അവിടെ പോയിട്ട് ഈ പ്രോഡക്റ്റ്സൊക്കെ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. ഓർഡർ ചെയ്യുമ്പോൾ കൂപ്പണിൽ മേക്ക് 15, അതായത് MEG15 എന്നുള്ള കോഡ് യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് 15% ഡിസ്കൗണ്ട് നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇത് വാങ്ങിക്കുക, ഇതിൻ്റെ മാജിക്കൽ റിസൾട്ട് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞാൻ ഉറങ്ങാൻ പോട്ടെ കേട്ടോ. അമ്മയിപ്പോൾ ഏകദേശം 6:30 ആയി. അപ്പോൾ അതോ വണ്ടി ഇപ്പോൾ ഒരു 5 മിനിറ്റുള്ളിൽ വരും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ പോകാൻ റെഡി ആയിട്ടിരിക്കുക. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി നോക്കുമ്പോണ്ടല്ലോ നല്ല വ്യൂ ആണ് കേട്ടോ, നല്ല പച്ചപ്പച്ചേന്നിരിക്കും, നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. നമുക്കിങ്ങനെ കാണുമ്പോൾ തന്നെ ഭയങ്കര ഒരു പ്ലസൻറ്റ് ഫീല് കിട്ടും. അപ്പോൾ ഞാൻ വിചാരിച്ചു വണ്ടി ഒന്ന് വരട്ടെ, അതിപ്പോൾ അതിനുള്ളിൽ നമുക്കിങ്ങനെ ചുമ്മാ അതിങ്ങനെ ഒന്ന് കണ്ടു വെക്കാമല്ലോ എന്ന് വിചാരിച്ചിരിക്കാം. കാണിച്ചു തരാവേ ഉണ്ടോ. അപ്പോൾ ഇതാ മേക്കപ്പും ഹെയറും ഓവർ. ഇവിടെ അപ്പോൾ ഷൂട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് അവിടെ. അപ്പോൾ ഇവിടെ എല്ലാ റൂൾസ് ആൻഡ് റെഗുലേഷൻസും ഫോളോ ചെയ്തുകൊണ്ടിട്ടുള്ളൊരു ഒരു ഷൂട്ടാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തത്. ആ തവൻ അപ്പോൾ വിളിച്ചു തുടങ്ങിയിട്ടുണ്ട്, അപ്പോൾ അങ്ങോട്ട് പോവാം കേട്ടോ. സോ ഷൂട്ട് സ്റ്റാർട്ട് ചെയ്തു. പൊന്നമ്മാൻ്റെ കൂടെയാണ് ഫസ്റ്റ് സീൻ തന്നെ. ഞാൻ വീണ വായിക്കുന്നത് പോലെയാണ്. മാൻവി അവിടെ കിടന്ന് ഭയങ്കര ഉറക്കായിരുന്നു. അപ്പൊ ഞാനിപ്പോ കുത്തിപ്പിടിച്ച് എണീപ്പിച്ചേക്കുവാ. ഇത് അഞ്ജലി ഇവിടെ ഇരിക്കുന്നുണ്ടേ. ആരാ? ഞാനാ. ആ ഓ അങ്ങനെ. അപ്പൊ ഞാൻ അവളുടെ അടുത്ത് ഞാനൊരു ഇങ്ങ് വാ വാ. അപ്പൊ അവളുടെ അടുത്ത് ഞാൻ പറയായിരുന്നു ഇതൊന്ന് പറഞ്ഞു നോക്ക്, അപ്പൊ നാക്ക് ശരിയാവുന്ന് എങ്ങനെയൊക്കെയാ വരുന്നത്. ഞാൻ പറഞ്ഞില്ല ഞങ്ങളുടെ ടീമിലെ വട്ടത്തി എന്ന് പറഞ്ഞാലുണ്ടല്ലോ എന്റെ പൊന്നേ. ഇതെങ്ങനെ? ശരി ശരി, നീ മര്യാദക്കകത്തി ഇരിക്ക്, കുടുങ്ങി. അളിയ നീ ഒന്നും കൂടെ ഒന്ന് ആലോചിച്ച് നോക്കിയാണ് നീ എങ്ങനെയാണ് വന്നത്. മാൻവിയുടെ അമ്മയാട്ടോ, അതൊരു പാവം പിടിച്ചൊരു അമ്മയാണ്. മാൻവിയുടെ അങ്ങനെ ഓപ്പോസിറ്റ് ഉള്ള ക്യാരക്ടറാണ് അമ്മയ്ക്ക്. ഇങ്ങനെ പാവമല്ലെന്നല്ല, എന്താ പറയാ, അമ്മ ഭയങ്കര ഒതുങ്ങിയിട്ടുണ്ടല്ലോ. ഇങ്ങനെ സംസാരമൊക്കെ നമുക്ക് ഒച്ച പോലും മര്യാദക്ക് കേൾക്കാൻ പറ്റത്തില്ല, അതുപോലെ സംസാരിക്കുക. അമ്മയ്ക്കും കൂടെ ചേർത്തോളം സംസാരിക്കുന്നു. ശരി ബാ. ആ ബാ, തണ്ടുരുളും തടി ഉരുളും തണ്ടിന്മേ ചെറുമണി കുരുമുളക് ഉരുളും. തണ്ടുരുളും തടി ഉരുളും തണ്ടുമേ ചെറുമണി ഉരുളും. ചെറുമണി കുരുമുളക് ഉരുളും. ചെറുമണി കുരുമുളക് ഉണരും. ഉണരും അല്ലേ ഉരുളും.
ഉരുളും. അഞ്ചലെന്ന് പറഞ്ഞേ തണ്ടുരുളും തണ്ടുരുളും തടിയുരുളും തടിയുരുളും തണ്ടിന്മേൽ തണ്ടിന്മേൽ ചെറുമണി ചെറുമണി കുരുമുളക് ഉരുളും. ഒരു സത്യം പറയട്ടെ ചേച്ചി, നിന്നെ കാട്ടി നന്നായിട്ട് പറഞ്ഞോളൂ. ഇല്ല അല്ല ആന്റി പറഞ്ഞില്ലേ. ആ ശരി, നിനക്ക് സ്ലോലി പറഞ്ഞു. തണ്ടുരുളും തണ്ടുരുളും തടിയുരുളും തണ്ടുമേൽ ചെറു ചെറുമണി കുരുമുളക് ഉരുളും. ഓക്കെ, അത് സ്പീഡിൽ പറയണം, ഇങ്ങനെ ഭയങ്കര സ്ലോ. തണ്ടുരുളും തടിയുരുളും തണ്ടുമേൽ ചെറുമണി കുരുമുളക് ഉരുളും. തണ്ടുരുളും തടിയുരുളും തണ്ടിന്മേൽ ചെറുമണി കുരുമുളക് അല്ല ഞാൻ പറയാം, തണ്ടുരുളും തടിയുരുളും തണ്ടിന്മേൽ ചെറുമണി കുരുമുളക് ഉരുളും. ആ അങ്ങനെ കോച്ചിങ് ഒന്നും ഇല്ല, അതിന് നാക്ക് പിടിക്കണം. പിന്നെ ഐ വിഷ് ടു വാഷ് മൈ ഐറിസ് റിസ്റ്റ് വാച്ച്. ഐ വിഷ് ടു വാഷ് മൈ ഐറിസ്. എനിക്ക് വാഷ് ഉണ്ട്, പ്രശ്നം തീർന്നില്ലേ. അഞ്ജലി സൂപ്പറായിട്ട് പറയാം. അഞ്ജലി വെള്ളം കുടിക്കുന്നു. അഞ്ജലി ട്രൈ. ഐ വിഷ് ടു വാഷ് മൈ ഐറിസ് റിസ്റ്റ് വാച്ച്. കിടിലം പുളിയാട്ടോ. ഇതിന് എന്താ മനസ്സിലായ, മലയാളം അറിയത്തില്ലെന്ന് ചുമ്മാ പറയാൻ തോന്നുന്നു കേട്ടോ. ഏ അഞ്ജലി, എന്താ മലയാളികളെക്കാട്ടി നന്നായിട്ട് അവള് ടങ് ട്വിസ്റ്റർ സൂപ്പറായിട്ട് ചെയ്തു. ഞങ്ങളുടെ ചക്രമുത്താണ്, ചക്രമുത്ത്. ഞങ്ങൾ അമരാവതിയിലെ മരുമക്കൾക്ക് എല്ലാവർക്കും മുടി ഇത്തിരി കൂടുതലാ. ഉടനെ എടുക്കാനൊക്കെ രണ്ടു മാസം ലോക്ക്ഡൌണിന് ശേഷം മായക്ക് മുടി വളർന്നു. അപ്പൊ ഞാൻ നമ്മള് താഴേന്ന് വിളിച്ചു പറഞ്ഞു ചായ, ആ ചായ വേണ്ടവർക്ക് താഴത്തേക്ക് വരാമെന്ന് പറഞ്ഞു. അപ്പൊ ടീ ടൈം. അപ്പൊ താഴത്തേക്ക് പോവാം. അതെന്താ അത്? ആ അഞ്ജലിയുടെ സ്പെഷ്യൽ ഇത് കാണുമ്പോ എന്താ നിങ്ങക്ക് തോന്നണേ? ഇതെന്താ സാധനം? ജ്യൂസർ എല്ലാം കൊണ്ടു. ആ അതെ, ഇതാത് ജ്യൂസർ. ഇത് ആക്ച്വലി കപ്പാണ് കേട്ടോ, നമ്മള് കോഫി കുടിക്കുന്ന കപ്പാണ്. ഏതായാലും ഓപ്പൺ ചെയ്ത് കാണിച്ചേടാ. ആ കണ്ടോ, ഇത് പെട്ടെന്ന് കാണുമ്പോ ഓടച്ചേടാ, ഇത് പെട്ടെന്ന് കാണുമ്പോ ക്യാമറയുടെ ലെൻസ് ആണെന്ന് നമ്മൾ വിചാരിക്കും, പക്ഷേ അല്ല. ഒരു ദിവസം ഇത് കോഫി കപ്പാണ്. ഒരു ദിവസം ഇത് ഞങ്ങള് ഇവിടെ വന്ന് ഇങ്ങനെ ലൊക്കേഷനിൽ വന്നിരുന്നു. അപ്പൊ ഞാൻ ആദ്യമായിട്ട് കേട്ടോ ഇത് കാണുന്നത്. അപ്പൊ ഞാൻ വിചാരിച്ചത് ആരും കുറെ നേരമായാലും ഒരു ലെൻസ് ഇവിടെ ഇരിക്കണത്, ഇങ്ങനെ ടേബിളിന്റെ പുറത്ത് ഇങ്ങനെ കുറെ നേരമായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ചോദിച്ചു ഇങ്ങനെ, ഇത് ആരും ലെൻസ് വെച്ചിട്ട് പോയേക്കണേ കുറെ രാവിലെ തൊട്ട് ഇരിക്കാണല്ലോ എന്ന് പറഞ്ഞപ്പോ അഞ്ജലി പറയാം, അത് ലെൻസ് അല്ല എന്റെ കോഫി കപ്പാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ചായ കുടിക്കാൻ പോവാം. അപ്പൊ കൊറേ നാൾക്ക് ശേഷം നമ്മള് വീണ്ടും ഷൂട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്യല്ലേ. അപ്പൊ ചാനലിൽ നിന്ന് ഒരു ബൈറ്റ് എടുത്ത് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങോട്ട് പോയിട്ട് ബൈറ്റ് ഒക്കെ കൊടുത്തോണ്ടിരുന്നത്. എന്റെ പൊന്നമാൻ്റെ ഒക്കെ ബൈറ്റ് എടുത്തോണ്ടിരിക്കായിരുന്നു. നിങ്ങൾക്കൊരു ആളെ ഞാൻ പരിചയപ്പെടുത്തി തരാം കേട്ടോ, കിട്ടുമോ? ഇവനാണ് എന്റെ അസിസ്റ്റന്റ്. ഇവനുണ്ടല്ലോ നല്ലൊരു പാട്ടുകാരനാണ് കേട്ടോ. കിട്ടു, ഒരു പാട്ട് പാടിക്കടാ, ഒരു പാട്ട് പാടിക്ക്. ഇന്നിനു വേറൊരു സൂര്യോദയം, ഇന്നിനു വേറൊരു സൂര്യോദയം, നീൻ പൊന്നുഷ സന്ധ്യയല്ലേ മലർവരിയിൽ വേറൊതേ. എന്തിനു വേറൊരു സൂര്യോദയം. അയ്യോ പാടിക്കൊണ്ടിരിക്കുന്നു, സോറിയടാ. അത് കുഴപ്പമില്ല, എന്തല്ല സംഗതികളൊക്കെ ഭയങ്കര ഇങ്ങനെ ഈസി ആയിട്ട് വരിക. എന്തോ പുഷ്പാർച്ചന വന്ന മുകളിൽ നിന്ന് പൂക്കളൊക്കെ ഇങ്ങനെ വീണു പോകും പാടിക്കൊണ്ടിരുന്നപ്പോ. പക്ഷെ എനിക്ക് വയ്യ, നീ പാടി പൂമഴ പെയ്ച്ചോ. ശരി, അപ്പം പാട്ടൊക്കെ പഠിച്ചിട്ടുണ്ട് കേട്ടോ. കിട്ടു എന്നെ പോലെ അല്ല, ഞാൻ പാട്ട് പഠിച്ചിട്ടില്ല, പക്ഷെ എനിക്ക് പാട്ട് പാടാൻ ഭയങ്കര ഇഷ്ടമാണ് ഞാൻ പറഞ്ഞിട്ടില്ലേ. പക്ഷെ കിട്ടു അങ്ങനെയല്ല, കിട്ടു പ്രോപ്പറായിട്ട് പാട്ടൊക്കെ പഠിച്ചിട്ടുണ്ട്. ഞാൻ എപ്പോഴും പറയും സംഗതികളൊക്കെ ഭയങ്കര ഇങ്ങനെ കൂളായിട്ടാവാൻ പാടുക. സോ നല്ലൊരു സിംഗർ ഉള്ളിൽ ഇങ്ങനെ ഒളിഞ്ഞു കിടക്കുകയാണ് അല്ലേ കിട്ടു.
എന്ത് കുറേ നാളുകൊണ്ടേ ഉണ്ട്. അതൊക്കെ പുറത്തേക്ക് വരും അല്ലേ? ഒരു നാള് വരും, തീർച്ചയായിട്ടും വരും. ഞാൻ കുറച്ച് നാളായുള്ളൂ ചേച്ചിയുടെ കൂടെ വന്നിട്ട്. കുറച്ച് നാളായിട്ടുള്ളൂ. അതെന്തുകൊണ്ടാന്നറിയോ? ഷൂട്ട് ഇപ്പോഴാ കഴിഞ്ഞത്. കാരണം പെട്ടെന്ന് തന്നെ ടെലികാസ്റ്റ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾക്ക് കുറച്ച് നേരം കൂടുതൽ ഷൂട്ട് ചെയ്യേണ്ടി വന്നു. അപ്പോൾ സമയം ഇപ്പോൾ ഏകദേശം 12 മണിയായി. അപ്പോൾ ഷൂട്ട് കഴിഞ്ഞു. ആക്ച്വലി എൻ്റെ കഴിഞ്ഞു കേട്ടോ. ഇപ്പോഴും അവരവിടെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുക. പാവങ്ങള് അഞ്ജലിയും മാൻവിയും അക്ഷയും ഒക്കെ അവിടെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. സോ ഞാൻ പെട്ടെന്ന് റൂമിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. റിയലി റിയലി ടയേർഡ്.